ഇന്ന് നേർക്കാഴ്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കലാണ്. സാറേ നമസ്കാരം, സ്വാഗതം. വലിയ ആവേശമില്ലാതെ മോദിയുടെ മൂന്നാം സർക്കാർ ഭരണത്തിലേറിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ രണ്ടു വട്ടം 10 വർഷമായി നമ്മൾ കണ്ട ഒരു മോദിയും പരിവാരങ്ങളല്ല ഈ ഒരു മൂന്നാം വട്ടം, അല്ലെങ്കിൽ മോദി 3.0 നമ്മൾ കാണുന്നത്. വ്യത്യസ്തനായ ഒരു മോദിയെയാണ് ഇത്. ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് ആശ്വസിക്കാവുന്ന ഒന്നാണോ? ഡിജോ, ഒത്തിരി സന്തോഷം ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിച്ചതിനെ ഓർത്ത്. നമുക്ക് എന്തായാലും മൂന്നാം മോദി സർക്കാരിനെ സ്വാഗതം ചെയ്തേ പറ്റൂ. കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സർക്കാരാണ്. എന്തായാലും അവർക്ക് ഭൂരിപക്ഷമുണ്ട്, ഭൂരിപക്ഷ സർക്കാരിനെ അംഗീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ മോദിയുടെ നേതൃത്വത്തിലുള്ള തൂക്ക് മന്ത്രിസഭയാണെങ്കിൽ പോലും നമ്മൾ അതിനെ സ്വാഗതം ചെയ്യും. ഇതില് എന്തായാലും ആദ്യത്തെ രണ്ട് സർക്കാരുകളുടെ കാലഘട്ടത്തിലുണ്ടായ ആ നിലപാടുകളിൽ നിന്ന്, കടുത്ത നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സോഫ്റ്റ് സമീപനം തീർച്ചയായിട്ടും ഈ ഭരണത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം ആദ്യത്തെ ഘട്ടത്തിൽ. കാരണം നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും തൂക്കിപ്പിടിച്ചിരിക്കുന്ന ഒരു ത്രാസിന്റെ നടുവിലാണ് ഇപ്പോൾ BJP നേതൃത്വം കൊടുക്കുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർക്കശ്യത്തോടെയുള്ള, കഠിന ഹൃദയത്തോടെയുള്ള ചില നിലപാടുകളിൽ നിന്ന് തിരുത്തുവാൻ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തയ്യാറാകും. അതുമല്ലെങ്കിൽ ഒരു പരിധിവരെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കിനായിരിക്കും അവർ തയ്യാറാകുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് എനിക്ക് പറയുവാനുള്ളത്. പിന്നെയുള്ളത് ഇപ്പം UPയിൽ പ്രത്യേകമായിട്ടും നേരിട്ടിരിക്കുന്ന നോർത്ത് ഈസ്റ്റ്, UP, കേരളം പോലുള്ള സംസ്ഥാനം, അതുപോലെ തമിഴ്നാട്ടിലും ഒക്കെ നേരിട്ടിരിക്കുന്ന പാർലമെന്റ് ഇലക്ഷൻ നേരിട്ടിരിക്കുന്ന ചില എതിർപ്പുകള്, അതുമല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകുവാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ എല്ലാം വന്നു ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും UPയിൽ നഷ്ടപ്പെട്ട ഓരോ സീറ്റുകളെ പറ്റിയിട്ടും ഭാരതീയ ജനതാ പാർട്ടി, NDA മുന്നണി വലിയ ഗ്രഹപാഠം ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഗ്രഹപാഠം ചെയ്യുമ്പോൾ അവരൊരിക്കലും ന്യൂനപക്ഷങ്ങളെ ഒരു പരിധി വിട്ട് എതിർത്ത് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ തങ്ങൾക്കുണ്ടാകാൻ പോകുന്ന നഷ്ടത്തെ പറ്റി മറ്റാരേക്കാളും നന്നായിട്ട് BJP ബോധ്യം കിട്ടിയിട്ടുണ്ട് ഈ ഇലക്ഷനിലൂടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഭൂരിപക്ഷ വർഗീയതയോ അല്ലെങ്കിൽ തീവ്ര ദേശീയവാദമോ ഒക്കെ ഒരു പരിധിവരെ വിട്ട് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് ഭരണഘടനാ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ടുള്ള ഒരു പോക്കിനായിരിക്കും ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ, മൂന്നാം NDA സർക്കാർ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രാഥമികമായിട്ട് ഡിജോ പറയാനുള്ളത്. ഓക്കെ സാർ, കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ഇപ്പൊ UCF എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള വ്യക്തിയാണ്, ക്രൈസ്തവരുടെ പല അവകാശങ്ങൾക്കും വേണ്ടി മുന്നോട്ട് കോടതിപരമായ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് വന്നിട്ടുള്ളതാണ്. ഭാരതത്തിലുടനീളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ക്രൈസ്തവർ ഈ BJP സർക്കാരിൽ നിന്ന് ശരിക്കും ഭീഷണി പല മേഖല, ഇപ്പം മധ്യപ്രദേശിലായാലും ഒറീസ, ഇപ്പം അവിടെയെല്ലാം പല ഭീഷണികൾ നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ സാർ എന്ത് എങ്ങനെയായിരിക്കും അത് നോക്കിക്കാണുന്നത്? അതിലൊരു മാറ്റം ഉണ്ടാകുമോ? അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇന്ത്യ മഹാരാജ്യത്തുടനീളം ക്രൈസ്തവരും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളും പല രീതിയിലുള്ള പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്, അല്ലെങ്കിൽ നീതി നിഷേധങ്ങൾക്കിരയായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് ആർക്കും മറച്ചു വെക്കുവാൻ പറ്റാത്തതുമാണ്. ഇപ്പൊ ഛത്തീസ്ഗഡ് ആയാലും മണിപ്പൂർ ആയാലും ഗുജറാത്ത് ആയാലും ഒറീസ ആയാലും ജാർഖണ്ഡ് ആയാലും മധ്യപ്രദേശും എല്ലാം നമ്മുടെ മുമ്പില് 100 കണക്കിന് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഉയർത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെയെല്ലാം കാണേണ്ട ഒരു വസ്തുത എന്ന് പറയപ്പെടുന്നത്, ഈ ഒരു ന്യൂനപക്ഷ വേട്ടയിൽ നിന്നും ഒരു പരിധിയിൽ കൂടുതലൊന്നും ഇപ്പോഴത്തെ മൂന്നാം മോദി സർക്കാരിന് നേതൃത്വം നൽകുന്ന NDA ഗവൺമെന്റോ അല്ലെങ്കിൽ അവരുടെ പിന്നാമ്പുറ ഘടകകക്ഷികൾ എന്ന് പറഞ്ഞ പാർലമെന്റിലെ ഘടകകക്ഷികളെല്ലാം അവരുടെ സബ്സിഡിയറി പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള മറ്റ് സേനാ വിഭാഗങ്ങളൊന്നും പുറകോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാല്, ഞാൻ ഇന്നലെ ഛത്തീസ്ഗഡിലെ നാരായൺപൂർ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ തകർക്കപ്പെട്ട
തകർക്കപ്പെട്ടതും പിന്നീട് പുനരുദ്ധീകരിക്കപ്പെട്ടതുമായ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട വൈദികനുമായിട്ട് സംസാരിക്കാനിടയെ. ഇപ്പോൾ അദ്ദേഹം പാലക്കാട് രൂപതാംഗമായ ഒരു വൈദികനും കൂടെ അവിടെ ചെന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അച്ഛന് അച്ഛനുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, അവിടുത്തെ വികാരിച്ചു പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ്, ഇപ്പോഴും അവിടെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചവർ മരിച്ചു കഴിഞ്ഞാൽ അടക്കാൻ പറ്റുന്നില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരു മൃതദേഹത്തിന് കാവലിരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട സഹ വൈദികരെ പറ്റിയിട്ട് ഈ അച്ഛൻ എന്നോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ മാത്രം, അതും ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയിലേക്ക് കടന്നു വന്ന ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി അടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന സമൂഹ സ്ഥലങ്ങൾ ഇന്നുമുണ്ട്, ഈ ഇലക്ഷൻ കഴിഞ്ഞ നാളുകളിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ന്യൂനപക്ഷ വേട്ട കുറയുമെന്ന് നമുക്ക് ഒരു കാരണവശാലും വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇത് ഒരു അജണ്ടയുടെ ഭാഗമാണ്, ഇത് അവരുടെ ഒരു പോളിസിയുടെ ഭാഗമാണ്, അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണ് ക്രൈസ്തവരെ ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു കോംപ്രമൈസിന് ഒരു കാരണവശാലും തയ്യാറാകത്തില്ല. എന്നാൽ ഇവിടെ ഇത് അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഇന്ത്യ മുന്നണിയും ഘടകകക്ഷികളും ഈ കാര്യത്തിൽ വലിയ വീഴ്ചയുണ്ട് എന്ന് പറഞ്ഞാല്, ഛത്തീസ്ഗഡില് കോൺഗ്രസിനെ നേരിട്ടുള്ള സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് നാരായൺപൂറിലെല്ലാം ഇതുപോലെയുള്ള വർഗീയ കലാപങ്ങൾ രൂപപ്പെട്ടത്. അതിനെ വേണ്ട രീതിയിൽ അമർച്ച ചെയ്യുന്നതിനോ കുറ്റക്കാർക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നതിനോ ഈ അന്ന് സംസ്ഥാനം ഭരിച്ച ഛത്തീസ്ഗഡ് ഭരിച്ച ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് തയ്യാറായില്ല, കോൺഗ്രസിന്റെ ഭരണകർത്താക്കൾ തയ്യാറില്ല. മുഖ്യമന്ത്രി ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ടൊന്ന് കാണാൻ പോലും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. അത് തന്നെയാണ് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും സംഭവിച്ചത്. എന്തിനേറെ നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന ഈ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ഒരു ഭരണവിരുദ്ധ വികാരത്തിലേക്ക് കടന്നു വന്ന ജനം ഈ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ നീങ്ങാനിടയായത്? അത് അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും അല്ലെങ്കിൽ തൊഴിലില്ലായ്മയുടെ പേരിൽ മാത്രമൊന്നുമല്ല, ഇവിടെ വളരെ കൃത്യമായ ന്യൂനപക്ഷ വിവേചനമുണ്ടിരിക്കുന്നത്, ന്യൂനപക്ഷ പ്രീണനം നടന്നുകൊണ്ടിരിക്കുക. ആ കാര്യത്തില് ഒരു വിഭാഗം, പ്രത്യേകിച്ചും ഈ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം ഭരണ കക്ഷിയായ ഇടതുപക്ഷത്തോട് LDFനോട് പുറംതിരിഞ്ഞു നിന്നു എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ ഇവിടെ BJP യെ വളർത്താൻ സഹായിക്കുന്നതും അവർക്ക് വളമിട്ട് കൊടുക്കുന്നതും അവരുടെ കൂടെ ഒരു പരിധിവരെ നിശബ്ദനായി നിന്നുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ BJP അല്ലെങ്കിൽ NDA അനുകൂല നിലപാടെടുക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ഒരു ഒരു 90% നമ്മൾ പറയുകയാണെങ്കിൽ അതിവിടുത്തെ ഭരണമുന്നണിയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസും ഒക്കെയാണ്. ഹമാസിനെ പരസ്യമായിട്ട് പിന്തുണച്ച കോൺഗ്രസ് നേതാക്കളെ പറ്റി നമുക്കറിയാം. ഹമാസിനെ അനുകൂലമായിട്ട് റാലി നടത്തിയ, ഇസ്രായേൽ വിരുദ്ധ റാലി നടത്താൻ വേണ്ടി നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രിയെ നമുക്കറിയാം. ഇതൊക്കെ ഒരു വിഭാഗത്തിനെ പ്രീണിപ്പിക്കുമ്പോൾ മറുവിഭാഗത്തെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കാൻ ഇവിടുത്തെ ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും മടി കാണിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ അവിടെ വളരുന്നുണ്ട് എന്ന വസ്തുത നമുക്ക് മറച്ചു വെക്കാൻ പറ്റുകയില്ല. അത് അങ്ങനെ വളരുന്നുണ്ട്, പക്ഷെ അങ്ങനെ വളരുന്നത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇലക്ഷന് ഒരു പ്രതികൂല വിധി വന്നു എന്നതിന്റെ പേരിലോ ഒരു കാരണവശാലും ഇന്ത്യയിലെ ന്യൂനപക്ഷ മതപീഡനത്തിൽ ഒരു കുറവ് വരുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എന്തായാലും ഭാരതത്തിലെ കേരളത്തിലായാലും ഇപ്പോൾ ശരി തന്നെയാണ്, ഭാരതത്തിലെ ക്രൈസ്തവരുടെ അവസ്ഥ വളരെ ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നതെന്നാണ് സാറ് പറയുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് G7 ഉച്ചകോടിയിൽ മോദിക്ക് ലഭിച്ച സ്വീകാര്യത. എനിക്ക് തോന്നുന്നു രാഷ്ട്ര നേതാക്കന്മാരും ഒപ്പം മാർപ്പാപ്പ അദ്ദേഹത്തെ വാരിപ്പുണരുന്ന കാഴ്ചയാണ് മാധ്യമങ്ങളുടെ എല്ലാം നമ്മൾ ഇന്നലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ക്രൈസ്തവരുടെ, ഭാരതത്തിലായാലും ഇപ്പോൾ കേരളത്തിലായാലും ക്രൈസ്തവരുടെ ഇടയിൽ ഒരു എന്താ പറയുക, മോദിയുടെ ഒരു അനുകൂല നിലപാട് അല്ലെങ്കിൽ അദ്ദേഹം മാർപ്പാപ്പയുമായി ഇത്ര അടുക്കുന്നത് ഏറെ സന്തോഷത്തോടെയും ആശ്വാസത്തോടെയൊക്കെയാണ് ക്രൈസ്തവർ കാണുന്നത്. ഡിജോ, ഒരു ഒരു രാഷ്ട്രത്തലവൻ വേറൊരു രാഷ്ട്രത്തലവനെ കാണുന്നതിനെയോ കെട്ടിപ്പിടിക്കുന്നതിനെയോ നമ്മൾ എതിർക്കേണ്ട ആവശ്യമില്ല. അതിനെ ഞാനും സ്വാഗതം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മോദി ഇറ്റലിയിലെ G7 ഉച്ചകോടിക്ക് വേണ്ടി പോകുന്നു, അവിടെ വെച്ച് രാഷ്ട്രത്തലവന്മാരോടൊപ്പം വന്ന് മാർപ്പാപ്പയെ ആലിംഗനം ചെയ്യുന്നു, ലോക നേതാക്കന്മാർ എഴുന്നേറ്റ് നിന്ന് കൈകളടിക്കുന്നു. അതൊക്കെ തോന്നുന്നു മാർപ്പാപ്പ മറ്റ് രാഷ്ട്ര നേതാക്കന്മാർക്ക് നൽകാത്ത ഒരു പരിഗണന അല്ലെങ്കിൽ സ്നേഹം മോദിക്ക് പ്രത്യേകം നൽകിയതായി കണ്ടു വീഡിയോയില്.
അത് തീർച്ചയായിട്ടും സംഭവിക്കുന്നേ. കാരണം ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്രൈസ്തവ സമൂഹമുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലെയും ഇന്ത്യയുടെ ഭരണകർത്താക്കളോടും പ്രത്യേകിച്ച് ബഹുമാനം ഉണ്ടാകും, യാതൊരു തർക്കവുമില്ല. ഏഷ്യയിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സമൂഹം നിലകൊള്ളുന്ന രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം. അപ്പം അത് ഒന്നാമത്തെ കാര്യം. അതിന്റെ പേരിൽ നമുക്ക് മോഡിയെ തള്ളിപ്പറയേണ്ടതോ അല്ലെങ്കിൽ മാർപ്പാപ്പയെ തള്ളിപ്പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് രാഷ്ട്ര തലവന്മാർ തമ്മിലുള്ള പരസ്പര മര്യാദയുടെയും രാജ്യങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങളുടെയും ആഴത്തെ വ്യക്തമാക്കുന്ന ഒന്നാണ്. അതിനെ നമ്മൾ സ്വാഗതം ചെയ്തേ പറ്റൂ. പക്ഷേ ഇതിന്റെ പുറകിലുള്ള രാഷ്ട്രീയത്തെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പൊ മോഡി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു മാർപ്പാപ്പയെ ഇങ്ങോട്ട് ക്ഷണിച്ചു. ഇതിനു മുമ്പും ഒരു സന്ദർശന വേളയിൽ ഇതേ കാര്യം വന്നിരുന്നു. മാർപ്പാപ്പ ഇന്ത്യയിലേക്ക് വരുന്നു, മാർപ്പാപ്പയെ ക്ഷണിച്ചു. എന്തുകൊണ്ട് മാർപ്പാപ്പ വരുന്നില്ല? എന്തുകൊണ്ട് മാർപ്പാപ്പയ്ക്ക് സന്ദർശനാനുമതി നൽകുന്നില്ല? ഇതൊക്കെ പിന്നീട് ചർച്ച ചെയ്യപ്പെടാതെ പോയ വിഷയങ്ങളാ. അപ്പൊ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത് പിന്നീട് ഒരു പൊളിറ്റിക്കൽ ചർച്ചയ്ക്കൊക്കെ വിധേയം ആക്കണം. രാഷ്ട്ര തന്ത്രജ്ഞന്മാരെ തിരുത്തിക്കൊണ്ട് ഡിജോ തന്നെ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ രാഷ്ട്ര തലവന്മാരുടെ ഇടയിൽ മാർപ്പാപ്പയെ അദ്ദേഹം ഇപ്പോൾ പോയി ആലിംഗനം ചെയ്തതിന്റെ പുറകിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്. അത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ മേഖലകളിലും നോർത്ത് ഈസ്റ്റ് മേഖലകളിലുമൊക്കെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി കിട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ മണിപ്പൂരിനെ മറക്കാൻ, ഛത്തീസ്ഗഡിനെ മറക്കാൻ, ഗുജറാത്തിനെ മറക്കാൻ, മധ്യപ്രദേശിനെ മറക്കാൻ, ഒറീസയെ മറക്കാനൊക്കെ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയപ്പെടുന്നത് ഈ ഒരു കേറിയൊരു കെട്ടിപ്പിടുത്തവും ഒരു ആലിംഗനും ഒരു ചുംബനവുമാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ലോകത്തെ ആർക്കും പറ്റി മരിഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും അദ്ദേഹത്തിന്റെ ഉള്ളിലെ രാഷ്ട്രതന്ത്രജ്ഞനെന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് പറയാൻ. സാർ, ഇതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത് കേരളത്തിലായാലും ഇപ്പോൾ ക്രൈസ്തവ പക്ഷം, കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സും യാക്കോബിറ്റ്സ് പക്ഷമെല്ലാം മോദി ഇപ്പൊ മണിപ്പൂർ വിഷയത്തിൽ അത് ബി ജെ പി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സംഘടനയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലില്ല, അവിടെ ഒരു ഗോത്രവർഗ കലാപം മാത്രമാണ് നടന്നേ എന്ന് പരസ്യമായി മാധ്യമങ്ങളിലൂടെയൊക്കെ വിളിച്ചു പറയുന്ന നമ്മൾ കണ്ടതാണ്. ഞാനും കണ്ടു, എനിക്കും ഞാനും അത് വേദനയോടെ കണ്ടത്. കാരണം ഞാനും ഒന്ന് രണ്ട് പ്രാവശ്യം മണിപ്പൂരിൽ പോയി അവിടുത്തെ വേദനകൾ കണ്ടു ബോധിച്ച വ്യക്തി എന്ന നിലയിൽ ഈ പറയുന്ന ഓർത്തഡോക്സ് സഭയ്ക്കോ ഈ പറയുന്ന യാക്കോബായ സഭയ്ക്കോ അവിടെ ഒരു വിശ്വാസി പോലും ഇല്ല. അവർക്ക് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. അവരുടെ ചോരയിൽ ദേഹത്ത് ഒരു മുള്ളു കുത്തിയിട്ടില്ല. ഞാൻ ഇത്ര വേദനയോടെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത്, ഈ പറഞ്ഞ മെത്രാന്മാരുടെയും മെത്രാപൊലിത്തന്മാരുടെയും ഒന്നും ദേഹത്ത് ഒരു മുള്ളും കുത്തിയിട്ടില്ല. അവിടുത്തെ സാധാരണ വിശ്വാസികൾ, കത്തിച്ചാമ്പലാക്കപ്പെട്ട പള്ളികള്, വിശ്വാസത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട സമൂഹം, ഇന്നും കാടുകളിൽ അന്തി ഉറങ്ങുന്ന സമൂഹം, ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഇത്രയൊന്നും ഭീകരത കടന്നു പോയിട്ടില്ലാത്ത, നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടില്ലാത്ത ഛത്തീസ്ഗഡ് നാരായൺപൂര് അവിടെ ഒന്ന് പോയി നോക്കട്ടെ. ഇവരൊക്കെ ഇവർക്ക് വേദനിച്ചിട്ടില്ല. ഈ വേദനിച്ച പാവപ്പെട്ട ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്തിനേറെ RSS തലവൻ മോഹൻ ഭഗവത് അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞതിനെ ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ആരുമില്ല. ഒരു ചാനൽ ചർച്ചയില്ല, ഒരന്തി ചർച്ചയില്ല മോഹൻ ഭഗവതിന്റെ വാക്കുകൾക്ക്. അദ്ദേഹം പോലും പറഞ്ഞു വെച്ചു അവിടെ സർക്കാർ പരാജയപ്പെട്ടു, സംസ്ഥാന സർക്കാർ, കേന്ദ്രം പരാജയപ്പെട്ടു. ഞാനൊരു ഒരു ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക. ഈ മാർപ്പാപ്പയെ ആലിംഗനം ചെയ്ത ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം തന്റെ സ്വന്തം രാജ്യത്തെ മണിപ്പൂരി വേദന അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ പരസ്യമായി നേക്കഡ് പരേഡ് നടത്തി ഈ ലോകത്തിന് മുമ്പിൽ നിന്ദാപാത്രത്തിനും അവഹേളനയ്ക്കും ഇരയായ ആ പെൺകുട്ടികളുണ്ടല്ലോ, അവരെ ഒന്ന് പോയി അവരെ ഒന്ന് ചേർത്ത് നിർത്താൻ എന്തേ ഈ പ്രധാനമന്ത്രിക്ക് പറ്റാത്തത്? ഇന്ത്യ രാജ്യത്തെ മുഴുവൻ വിശ്വാസ സമൂഹവും ഇവിടുത്തെ സ്ത്രീ ജനങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കത്തില്ലേ? അദ്ദേഹത്തിന് അവിടെ ചെല്ലാൻ ഭയമുണ്ടായിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ എതിർക്കുന്നവർ തന്നെ, അനുകൂലിക്കുന്നവരെ ചില എതിർക്കും. കാരണം ഇതിന്റെ പുറകിലുള്ള ആരൊക്കെയാണെന്ന് അവിടുത്തെ ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ തന്റെ സ്വന്തം രാജ്യത്തെ ഒരു സമൂഹം പീഡിപ്പിക്കപ്പെടുമ്പോൾ, വലിച്ചു കീറപ്പെടുമ്പോൾ അവിടെ പോയി മാർപ്പാപ്പയെ ആലിംഗനം ചെയ്യുന്നതിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ പറ്റാത്ത അത്രമാത്രം ബുദ്ധിഹീനത സംഭവിച്ച ആളുകളൊന്നും അല്ല ഈ ഭൂമി കേരളത്തിലുള്ളത്. വിദ്യാഭ്യാസമുള്ള ജനതയാണ്, അവർക്ക് മനസ്സിലാകും. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു പരിധിവരെ ആളുകൾ ഈ പറയുന്ന NDA ബി ജെ പിക്കും സപ്പോർട്ട് ചെയ്യുന്നത് എന്നതിന്റെ കാരണമാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഈ വലത് ഇടത് മുന്നണികളുടെ ന്യൂനപക്ഷ അതിതീവ്രമായ ന്യൂനപക്ഷ പ്രീണനം, അതും ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമായ മതസമൂഹത്തിന് വേണ്ടി മാത്രം ഭരണം നടത്തുന്നത് പോലെയുള്ള സംവിധാനങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷ പാർട്ടികളും മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ നിലനിൽപ്പിന് വേണ്ടി തങ്ങൾക്കും നാളെ അപകടം ഉണ്ടാകുന്ന മുന്നണിയിലാണ് ഞങ്ങൾ ആശ്രയിച്ചിരിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി തന്നെയാണ് ഇവിടുത്തെ ക്രൈസ്തവ വിശ്വാസികളും ഇപ്പോൾ NDA പക്ഷത്തേക്കൊക്കെ ഒരു ചായ്വ് കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ
പൂർണ്ണ മനസ്സോടെ ഒന്നുമല്ല, പൂർണ്ണ ബോധ്യത്തോടെ അല്ല, അവർക്കും അറിയാം നാളെ ഈ കത്ത് ഞങ്ങൾക്ക് നേരെ ഉണ്ട് എന്നുള്ളത്. സാറിനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ മണിപ്പൂർ വിഷയം ചേർത്ത് മണിപ്പൂരിലെ ജനങ്ങൾ ഒരു പക്ഷേ ഇതിന്റെ പിന്നിൽ ആരെന്നുള്ളത് തിരിച്ചറിഞ്ഞു, അതുകൊണ്ടായിരിക്കാം ഈ ഒരു ലോക്സഭ ഇലക്ഷനിൽ രണ്ട് സീറ്റും അവിടെ കോൺഗ്രസിന് നേടാൻ സാധിച്ചു മണിപ്പൂരിൽ ആകെണ്ടായിരുന്നു. പക്ഷേ ഈ മണിപ്പൂരിനെ കേരളത്തിലായിരുന്നു എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭങ്ങൾ മണിപ്പൂർ വിഷയത്തിൽ നടന്നത്. പക്ഷേ മണിപ്പൂരിനെ കേരളം മറന്നതാണോ ബി ജെ പിക്ക് കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു സീറ്റ് നേടിക്കൊടുത്തതിന്റെ പിന്നിൽ? ഒരു പരിധിവരെ മണിപ്പൂരും മണിപ്പൂരും ഉണ്ട്, കാരണം മണിപ്പൂരിനെ കേരളം മറന്നു. ഒരു അറബി രാജ്യത്തെ അവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായതിന്റെ പേരിൽ ഇവിടുന്ന് കോടിക്കണക്കിന് രൂപ അങ്ങോട്ടേക്ക് ഒഴുക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റി. പക്ഷേ മണിപ്പൂരിലെ പാവപ്പെട്ട വേദനിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഒരു ബക്കറ്റ് പിരിവ് നടത്താനോ ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇവിടുത്തെ ജനത്തോട് ആ സംസ്ഥാനത്തെ ജനങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് പറയാനോ തയ്യാറാക്കാത്ത ഭരണകൂടം നമ്മുടെ മുമ്പിലുണ്ട്. അത് കേരള ജനതയെ സംബന്ധിച്ചിട്ട്, കേരളത്തിലെ ന്യൂനപക്ഷ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിട്ട് വേദനാജനകം തന്നെയാണ്. രണ്ടാമതായിട്ട് മണിപ്പൂരിനെ മാത്രമല്ല, ഇവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ ന്യൂനപക്ഷങ്ങളിലെ ഭൂരിപക്ഷ സമൂഹത്തോട് വഴിവിട്ട് കാണിക്കുന്ന ആ തീവ്രതയും ആഴമായ സ്നേഹവും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വഖഫ് ബോർഡിലൂടെയും മറ്റും കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളിലെ ഭൂരിപക്ഷ സമൂഹത്തിന് വേണ്ടി വകമാറ്റി അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഞാൻ നോക്കിയിരിക്കണം എന്നാണ് പറയുന്നത്. അത് അവർക്ക് എന്തായാലും വേദനിക്കില്ലേ? അവർക്ക് അതിനോട് എതിർ നിലപാടുകൾ ഉണ്ടാകുന്നേ. ഇതാ ഇപ്പൊ പള്ളി ക്രൈസ്തവ ദേവാലയങ്ങളെ വിളിച്ചുകൊണ്ടിരുന്ന പള്ളി എന്ന പേര് അടിച്ചു മാറ്റി. ഇതാ ഇപ്പൊ പള്ളിക്കൂടം പോലും അടിച്ചു മാറ്റുന്ന പള്ളിക്കൂടത്തിന്റെ പേര് പോലും വന്നത് അത് ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഇവിടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ആ പള്ളിക്കൂടങ്ങളുടെ ചരിത്രം പോലും മാറ്റാൻ, ചരിത്രത്തെ മാറ്റി എഴുതാൻ ഇവിടെ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഒരു വാക്കും മിണ്ടാതെ അതിനെതിരെ പരിപൂർണ നിശബ്ദത പുലർത്തിക്കൊണ്ട് അവിടെ ഒരുമാതിരി അലസ മനോഭാവത്തോടെ സർക്കാർ നീങ്ങുമ്പോൾ, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഗൂഢപദ്ധതിക്കാരുടെ ഗൂഢ നീക്കങ്ങൾക്ക് അനുസരിച്ച് ഭരണകൂടങ്ങൾ നീങ്ങുമ്പോൾ, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ നീങ്ങുമ്പോൾ, ഇവിടുത്തെ സാമാന്യ ജനം പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ അവഗണന നേടുന്ന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ എങ്ങോട്ട് പോകണം എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരിക്കലും ബി ജെ പിയോടുള്ള ഒരു സ്നേഹമോ എൻ ഡി എയോടുള്ള ഒരു സ്നേഹമോ ഒന്നുമല്ല. ഇവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭരണകൂടങ്ങളും ഭരിക്കുന്ന സർക്കാരുകളും പ്രതിപക്ഷ പാർട്ടികളും എടുക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു സൂചന മാത്രമാണ് തൃശ്ശൂർ പോലും കൊടുത്തത് എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. ഇതൊന്നും അസംബ്ലിയിൽ പ്രതിഫലിക്കുമെന്ന് കണ്ട് എൻ ഡി എയോ ബി ജെ പിയോ അഹങ്കരിക്കേണ്ട, തലക്കനം പേര് നടക്കണ്ട എന്നും കൂടെ പറയാൻ ഞാൻ ഈ വേദി ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം സാർ ഞാൻ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവരുടെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ക്രൈസ്തവർക്ക് ക്രൈസ്തവർ തന്നെയുള്ളൂ, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും പല കാര്യങ്ങളിലും ക്രൈസ്തവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരോട് നീതി പുലർത്തിയിട്ടില്ല എന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള പല വിഷയങ്ങളിലും സാറ് പോലും പല വിഷയങ്ങളിൽ ഇടപെട്ട് നീതി നേടി കിടക്കാനായിട്ട് കോടതി വേണ്ടി വന്നു അവസാനം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിലെല്ലാം നോക്കുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവർ ബി ജെ പിക്ക് ഒരു അനുകൂല നിലപാടെടുക്കുമ്പോൾ എന്തിന് ഇത്ര വിമർശനാത്മകം, അല്ലെങ്കിൽ ഇത്ര വിമർശിക്കുന്നു? ഇവൻ ഞങ്ങളുടെ ചാനലിലേക്ക് പോലും ഗുഡ്ഡസ് ടി വിയിലേക്ക് പോലും ഒരുപാട് കോളുകൾ വരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ബി ജെ പിയുടെ വാർത്തകൾ കൊടുക്കുന്നു, സുരേഷ് ഗോപിയുടെ വാർത്തകൾ കൊടുക്കുന്നു, ഇതെല്ലാം തെറ്റല്ലേ എന്ന് ചോദിച്ചൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും എൽ ഡി എഫും യു ഡി എഫിനോടും ക്രൈസ്തവർ പലരും ആഭിമുഖ്യം കാണിക്കുന്നുണ്ട്, അവരുടെ പാർട്ടികളിലുണ്ട്. അവിടെ ഒന്നും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ചോദ്യം എന്തുകൊണ്ട് ബി ജെ പിക്ക് നൽകുമ്പോൾ ഇവിടെ ചോദ്യമായി വരുന്നു? ഡിജോ, ഞാൻ ആദ്യമേ ഇതിനകത്തൊരു മറുപടിയിൽ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ. അതായത് ഈ ഇസ്ലാമിക തീവ്രവാദമൊക്കെ ഉയർത്തുന്ന ഭീഷണികൾക്കും സ്വാധീന വലയത്തിലും പെട്ട് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ ജനങ്ങൾ മറ്റൊരു മുന്നണിയിലേക്ക് പോകുന്നത്. അപ്പൊ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു തീവ്രവാദത്തെ നേരിടാൻ മറ്റൊരു തീവ്രവാദത്തെ കൂട്ടുപിടിക്കുന്നതിനോട് 100% എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രത്തെ സനാതനധർമ്മത്തിലേക്കും ഹിന്ദുത്വ ദേശീയതയിലേക്കും കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ദേശീയതയുടെ കൊടിപേറുന്ന ഇവിടുത്തെ സംഘപരിവാർ അജണ്ട, അതും ഒരു തീവ്രവാദം തന്നെയാണ്. അപ്പൊ അതിനെ ഇസ്ലാമിക തീവ്രവാദത്തെ ഇന്റർനാഷണൽ തീവ്രവാദം എന്ന്, അല്ലെങ്കിൽ ആഗോള തീവ്രവാദം എന്ന് വിളിക്കാമെങ്കിൽ, നമുക്ക് ഹിന്ദുത്വ തീവ്രവാദത്തെ ദേശീയ തീവ്രവാദം എന്ന് വേണം വിളിക്കാൻ. അപ്പൊ ഈ ആഗോള തീവ്രവാദത്തെ നേരിടാൻ ദേശീയ തീവ്രവാദത്തെ കൂട്ടുപിടിക്കുന്ന നിലപാടിനോടും എതിർപ്പുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ക്രൈസ്തവ വിശ്വാസി സമൂഹത്തോട് ഞാൻ എന്നും പറയുന്ന ഒരു കാര്യം ഇതോളൂ, അതായത്
ഈ ഒരു തീവ്രവാദത്തെ നേരിടാൻ വേറൊരു തീവ്രവാദത്തെ അല്ല നമ്മൾ കൂട്ടുപിടിക്കേണ്ടത്. നമ്മൾ മുട്ടുമടക്കേണ്ടത്, നമ്മൾ കൂട്ടുപിടിക്കേണ്ടത് സർവശക്തനായ ദൈവത്തെയാണ്, കർത്താവ് യേശുക്രിസ്തുവിനെയാണ്. ആ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈ തീവ്രവാദ നിലപാടുകളെ എല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് ക്രിസ്തുമാർഗത്തെ ചലിച്ചുകൊണ്ട് വേണം നമ്മൾ ഇന്നും ഇത്തരത്തിലുള്ള ആശയഗതികളോട്, പ്രത്യയശാസ്ത്രങ്ങളോട് പോരാടാൻ എന്ന നിലപാടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അതിനൊരിക്കലും ഒരു തീവ്രവാദത്തെ നേരിടുക എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിക തീവ്രവാദം ഉയർത്തുന്ന അവരുടെ കാഴ്ചപ്പാടുകൾക്ക് എല്ലാ വളവും വിത്തും നൽകിക്കൊണ്ട് അതിനെ പരിപോഷിപ്പിക്കുന്ന ഇടതും വലത് മുന്നണികളെയും ആ സർക്കാരുകളെയും പ്രതിപക്ഷ പാർട്ടികളെയും എല്ലാം എതിർക്കുന്നതിന് വേണ്ടി അതിനോടൊപ്പമോ അതിലുപരിയോ തീവ്ര ദേശീയവാദം ഉയർത്തിക്കൊണ്ട് മതരാഷ്ട്രവാദത്തെ സങ്കല്പം തന്നെ പുലർത്തുന്ന മറ്റൊരു തീവ്ര ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്ന് പോരാടുന്നത് അബ്സല്യൂട്ട്ലി തീർച്ചും അത് സുവിശേഷ വിരുദ്ധമാണ് എന്നൊരു നിലപാട് എനിക്കുണ്ട്. പക്ഷേ ഡിജോ ഇപ്പൊ പ്രതിദാനം ചെയ്യുന്ന ഗുഡ്നെസ് ചാനൽ പോലുള്ള ചാനലുകൾ അത് സത്യം ജനത്തിന് മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വാർത്താ മാധ്യമങ്ങളുടെ ദൗത്യം അതാണല്ലോ. അതുകൊണ്ട് തന്നെ മാധ്യമ ധർമ്മം നിറവേറ്റുന്ന ഒരു വ്യക്തികളുടെ നിലയ്ക്ക് സത്യത്തെ ലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ചില വാർത്തകൾ കൊടുക്കുമ്പോൾ അത് ചിലപ്പോൾ സർക്കാരിന് അനുകൂലമോ സർക്കാരിന് പ്രതികൂലമോ ആയി വന്നെന്ന് വരാം. അതിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ ഒരു മാധ്യമത്തെ അങ്ങോട്ട് അടച്ച് ആക്ഷേപിച്ച് മാറ്റി നിർത്തണം എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ഞാൻ, അതായത് ജസ്റ്റിൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി. എനിക്കതിന്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനെ ഞാൻ അനുമോദിച്ചതും ആശംസ അറിയിച്ചതുമെല്ലാം. അത് നമ്മുടെ ഗവൺമെന്റാണ്, ഇന്ത്യ ഗവൺമെന്റാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ ആ അംഗീകരിക്കുന്നത് ഈ മോഡി, നരേന്ദ്രമോദി ഉയർത്തുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും പിന്താങ്ങുന്നതാണ് എന്ന് പറയുന്നതാണ് ശുദ്ധ അസംബന്ധം. അദ്ദേഹം ഉയർത്തുന്ന തീവ്ര ദേശീയവാദത്തെയും അദ്ദേഹം ഉയർത്തുന്ന ഈ തീവ്രവാദത്തെയും അദ്ദേഹം കൊടപിടിക്കുന്ന തീവ്രവാദ ശക്തികളുടെ ആക്രമണങ്ങളെയൊന്നും നമുക്കൊരിക്കലും പിന്താങ്ങാൻ പറ്റുകയില്ല, നമുക്കതിനെ അനുകൂലിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങളെ നമുക്ക് എതിർക്കണം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും വടക്കേന്ത്യയിലും ഒക്കെ ഒരു മതപീഡനങ്ങൾ നടക്കുമ്പോൾ, ദേവാലയങ്ങൾ തകർക്കപ്പെടുമ്പോൾ, വിശ്വാസികളെ അതിഭീകരമായ പീഡനങ്ങൾക്ക് ഇരയാകുമ്പോൾ ഗുഡ്നസ് ടി വി അതിന് പീഡനത്തെ അത് കണ്ടില്ലെന്ന് നടിക്കുകയോ അത്തരം പീഡനത്തിന് നേതൃത്വം നൽകുന്നവരെ വെള്ളപൂശിക്കൊണ്ട് സംസാരിക്കുകയോ ചെയ്താൽ ഞാൻ അടക്കമുള്ളവര് ചിലപ്പോൾ എതിർത്തുനിന്ന് വരും ഡിജോ. പക്ഷെ അതല്ല നമ്മൾ അത് അങ്ങനെ ഒരു നീക്കം ഗുഡ്നസ് ടി വിയുടെ ഭാഗത്തുണ്ടായാൽ ഞാൻ അതിനെയും എതിർക്കും. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലുമൊക്കെ നല്ല മൂവ്മെന്റുകളെ അനുകൂലിച്ചുകൊണ്ട് ഗുഡ്നസ് ടി വി ന്യൂസ് കൊടുത്താൽ അതിനെ ഞാൻ അനുകൂലിക്കുകയും ചെയ്യും എന്നുള്ള ഒരു കാര്യം കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഓക്കെ സാറേ, ക്ലിയർ ആണ്. എന്തായാലും ഗുഡ്നസ് ടി വി അത് ക്രൈസ്തവ പക്ഷമാണ്, ക്രൈസ്തവരുടെ ശബ്ദമാണ്, ക്രൈസ്തവർക്ക് വേണ്ടി നിലകൊള്ളുന്നു. അത് ഏത് പാർട്ടി ആയിക്കോട്ടെ ആരായിരിക്കോട്ടെ, ക്രൈസ്തവർക്ക് കൈവേണ്ടി നിൽക്കുന്നവരോടൊപ്പം അത് പാർട്ടി വ്യത്യാസമില്ലാതെ വ്യക്തി വ്യത്യാസമില്ലാതെ ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദിക്കാനാണ് എന്നും ഗുഡ്നസ് ടി വി ആഗ്രഹിക്കുന്നതും അങ്ങനെയാണ് ഇനി ഗുഡ്നസ് ടി വി ചെയ്യുന്നതും. മറ്റൊരു വിഷയം സുരേഷ് ഗോപിയുടെ തന്നെ വിഷയത്തിലേക്ക് വീണ്ടും വരികയാണ്. തൃശ്ശൂർ അദ്ദേഹം കിരീടം സമർപ്പണം എന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരുപാട് ചർച്ചയായ ഒരു വിഷയമാണ്. ലൂർദ് മാതാവിന് അദ്ദേഹം ഇപ്പോൾ സ്വർണമാല, പരിശുദ്ധ മാതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് സ്വർണമാല അർപ്പിച്ചിരിക്കുകയാണ്. ഈശോയുടെ ഒരു ഗാനം ആലപിച്ചിരിക്കുകയാണ്. അൾത്താരയിലെ മുമ്പിൽ, സക്രാരിക്ക് മുമ്പിൽ കുമ്പിട്ട് സാഷ്ടാംഗം പ്രണമിച്ചിരിക്കുകയാണ്. ഇന്നലെയെല്ലാം അദ്ദേഹം ഹൈന്ദവ ക്ഷേത്രങ്ങളിലെല്ലാം പോയി. അദ്ദേഹം ഒരുപാട് വേട്ടയാടപ്പെട്ടായിരുന്നു, ഇതൊക്കെ ഒരു എലക്ഷൻ ട്രിക്കാണ് എന്നെല്ലാം പറഞ്ഞ്. ഇതിനെങ്ങനെ നോക്കിക്കാണുന്നു ഇത്? ഒപ്പം ചില കാര്യങ്ങൾ പറയുന്നത് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു, അത് പാർട്ടിക്ക് കിട്ടിയ വോട്ടല്ല, അത് എനിക്ക് കിട്ടിയ, അദ്ദേഹത്തിന് കിട്ടിയ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ആൾക്കാരുടെ സ്നേഹം കൊണ്ട് നൽകിയ വോട്ടാണെന്ന് പോലും അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ മതത്തിൽ നിന്ന് പോലും. ഈ വിഷയത്തിൽ എന്താണ് സാറിന് പറയാനുള്ളത്? അത് ഡിജോ തീർച്ചയായിട്ടും ശരിയാണ്, സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെ ഞാൻ 100% അനുകൂലിക്കുന്നു. അത് BJP എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ ഉപരി അത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ടുകളാണ്. അതിന് യാതൊരു തർക്കമില്ല. ഇപ്പൊ അതിന് ഒരു താരതമ്യം ചെയ്യണമെങ്കിൽ വാരണാസി ആയിട്ടൊന്ന് താരതമ്യം ചെയ്താൽ മതി. ഞാൻ ദൈവമാണെന്ന് പോലും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഒരു വ്യക്തിയുടെ ഭൂരിപക്ഷവും സുരേഷ് ഗോപിക്ക് വ്യക്തിയുടെ വിജയവും സുരേഷ് ഗോപിയുടെ വിജയവും തമ്മിൽ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. 100% അത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ ആ തൃശ്ശൂരിന്റെ മണ്ണിൽ ഇറങ്ങി നടന്ന് വേർത്തതിന്റെ, ക്ഷീണിച്ചതിന്റെ, അധ്വാനിച്ചതിന്റെ ഫലമാണ്
ഒരു ശതമാനം പോലും ബി ജെ പി എന്ന് പറയപ്പെടുന്ന പാർട്ടിക്ക് അദ്ദേഹത്തിന്റെ വിജയത്തിൽ പങ്കുണ്ടെന്ന് പോലും പറയുന്ന ആളല്ല ഞാൻ. അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വിജയമാണ്. ഇനി രണ്ട്, മാതാവിന്റെ സ്വർണ കിരീടം കൊടുത്തത് ഞാൻ അതിനെ 100% പൊളിറ്റിക്കൽ തന്ത്രമായിട്ട് തന്നെയാണ് കാണുന്നത്. അദ്ദേഹം വിശ്വാസിയായിരിക്കാം, അദ്ദേഹത്തിന് ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴങ്ങളിലേക്ക് പോകാനൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കാം. ഞാനൊരു കൊച്ചു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുക, എന്നോട് വിയോജിപ്പുള്ളവരുണ്ടാകാം. ഈ തൃശ്ശൂരിൽ ഊർത്തുപള്ളി വന്ന് മാതാവിന് സ്വർണക്കിരീടം കൊടുത്ത സുരേഷ് ഗോപിക്ക് അവിടെ ഇരിക്കുന്ന ക്രിസ്തുരാജിന്റെ ശിരസിൽ, ഒരു ക്രിസ്തുവിന്റെ ശിരസിൽ ഒരു പുഷ്പകിരീടം എങ്കിലും വെച്ചിട്ട് ക്രിസ്തുവാണ് ലോകത്തിന്റെ രക്ഷകനെന്ന് ഒരു ഏതെങ്കിലും ചാനലുകളുടെ മുമ്പിലോ മാധ്യമങ്ങളുടെ മുമ്പിലോ ഇരുന്ന് ഇതുപോലെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റൂ? ആ ആ സമയത്ത്, ആ നിമിഷം നമുക്ക് സുരേഷ് ഗോപിയുടെ വിശ്വാസത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ക്രിസ്തുവാണ് ലോകത്തിന്റെ രക്ഷകനെന്ന്, ആ രക്ഷകനാണ് എനിക്ക് രക്ഷ നൽകിയിരിക്കുന്നതെന്ന്, എന്റെ വിജയത്തിന് നിദാനമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവന്റെ മുമ്പിൽ ഞാൻ കുമ്പിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിക്ക് ക്രിസ്തുരാജൻ ക്രിസ്തുവിന്റെ തിരുശിരസില് ഒരു പുഷ്പകിരീടം അർപ്പിക്കാനെങ്കിലും പറ്റുവാണെങ്കിൽ, തങ്കവും സ്വർണവും വെള്ളിയും പൊന്നൊന്നും വേണ്ട, ഒരു പൂ കൊണ്ടുള്ള ഒരു ഒരു കിരീടം അർപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ വിശ്വാസത്തെ ഞാൻ അനുകൂലിക്കാം. അല്ലാത്തൊരു പക്ഷം എനിക്കൊരു കാരണവശാലും സുരേഷ് ഗോപിയുടെ ഈ മാതാവിന് കിരീടം അണിയിച്ചതും സ്വർണമാല അണിയിച്ചതിനെ ഒന്നും അത് വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അതിനെ അങ്ങനെ കാണത്തുമില്ല. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയ തന്ത്രമാണ്. കാരണം അദ്ദേഹം അമ്പലത്തിൽ പോയി, നാളെ ചിലപ്പോൾ മോസ്കിനും പോവും, കാണുന്ന സ്ഥലത്തെല്ലാം പോകുന്നുണ്ട്. അതിന്റെ കൂടെ വന്ന് തൃശ്ശൂരിലെ ക്രൈസ്തവരെ സോപ്പിടുന്നതിനും അമ്മച്ചിമാരെ സോപ്പിടുന്നതിനും വേണ്ടി മാതാവിന്റെ ശിരസിലൊരു കിരീടവും കഴുത്തിലൊരു മാലയും അർപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ കാണുന്നില്ല. അദ്ദേഹം പാട്ട് പാടി, ഇതൊക്കെ ശരിയാണ്, അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, നന്നായിട്ട് പാട്ട് പാടാനും മിമിക്രി കളിക്കാനും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം മറ്റു കാര്യങ്ങളും ചെയ്തു എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നു. സാറേ, ഈ ഒരു വിഷയത്തിൽ കൂടിച്ചേർക്കുകയാണെങ്കിൽ, സാർ നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപി ഇന്ന് മാധ്യമങ്ങളെല്ലാം കണ്ടതാണ് ദിവ്യാരണ്യനാഥൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ ഒരു വിഷ്വൽ നമ്മളിന്ന് കണ്ടതാണ്. ഈശോയുടെ മുമ്പിൽ, സക്രാരിയുടെ മുമ്പിലാണ് അദ്ദേഹം നിന്ന് നന്ദിയാൽ പാടുന്നു ദൈവമേ എന്നൊരു ഗാനം അദ്ദേഹം 4 വരി ആലപിച്ചതും. ഒരു പക്ഷേ ഒരു ഹൈന്ദവനായതുകൊണ്ട് തന്നെ ആയാലും അദ്ദേഹം മറ്റു പല ദേവന്മാരെയും ദേവിമാരെയും എല്ലാം ആരാധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഒരു വിശ്വാസമായിരിക്കാം ഒരു പക്ഷേ ലൂർദ് മാതാവിനോടൊന്ന് എനിക്ക് തോന്നുന്നു. കാരണം വിജയിച്ചു കഴിഞ്ഞ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം എല്ലാം പറയുമ്പോഴും അവസാനം പറയുന്നുണ്ട് എൻ്റെ ലൂർദ് മാതാവിനെന്ന്. അതൊരു ഹൈന്ദവനായ അല്ലെങ്കിൽ അവിശ്വാസ ക്രൈസ്തവ വിശ്വാസം അല്ലാത്തൊരു വ്യക്തി അദ്ദേഹത്തിന് ഒരു മാതാവിനുള്ള ഒരു പ്രത്യേക ഒരു വിശ്വാസമായിട്ട് അതിനെ കണ്ടൂടെ? ഡിജോ, ഞാനും ഡിജോയും എല്ലാം ക്രിസ്തീയ വിശ്വാസികളാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ അളക്കാൻ ഞാനാളല്ല. അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും ജസ്റ്റിന് പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർ മാത്രം കീപ്പ് ചെയ്യുന്നതും അവർ മാത്രം അറിയുന്നതുമായ ഒരു വസ്തുതയാണ്. എന്റെ വിശ്വാസത്തിന്റെ ആഴം എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ചിലപ്പോൾ നാട്ടുകാർക്ക് അളക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ സുരേഷ് ഗോപിയുടെ വിശ്വാസത്തിന്റെ ആഴം അളക്കാൻ ജസ്റ്റിന് ആളല്ല. പക്ഷേ ഞാൻ ഒരു കാര്യം വീണ്ടും പറയുന്നു, ഞാൻ മുമ്പേ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് തന്നെ പറയുന്നു. അതായത്, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരവും കുരിശുമരണവും ഉത്ഥാനവും സ്വർഗീയ പ്രവേശനവുമാണ്. പ്രേം, അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു ആണ് ലോകത്തിന്റെ രക്ഷകനെന്ന് അദ്ദേഹത്തിന്, അദ്ദേഹം അവിടെ കുമ്പിട്ടു, അദ്ദേഹം എഴുന്നേറ്റ് അതരം കൊണ്ടെന്ന് പറയട്ടെ. യേശുവാണ് ലോകത്തിന്റെ രക്ഷകനായ യേശുവാണ് എനിക്ക് വിജയം നൽകിയത് എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്താ പറ്റാത്തത്? അദ്ദേഹം അത് പറയട്ടെ. അത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഡിജോയുടെ മുമ്പിലേക്ക് ഞാൻ വരാം വീണ്ടും ഇതിന് ഉത്തരവായിട്ട്. ഞാൻ ആ സമയത്ത് അംഗീകരിക്കാം അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ പ്രകടമായി അംഗീകരിക്കാം. അതിനപ്പുറത്തേക്ക് അദ്ദേഹം കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്റെ കാഴ്ചപ്പാടിൽ, എന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ അത് രാഷ്ട്രീയ സ്റ്റണ്ടിന്റെ ഭാഗമായിട്ട് മാത്രം നടത്തപ്പെടുന്നതാണ്. വീണ്ടും ക്രൈസ്തവ വിശ്വാസികളെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് പറ്റിക്കുന്നതിനുള്ള ഒരു ഇട നൽകുന്നത് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ മോദി 3.0 ഈ ഒരു അദ്ദേഹം കളമാറ്റി പിടിക്കും, അല്ലെങ്കിൽ ഈ ഒരു 5 വർഷം പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു നല്ലൊരു വർഷമായിരിക്കും, അല്ലെങ്കിൽ മോദിയുടെ ഇത്ര നാളുണ്ടായിരുന്ന സമീപനമായിരിക്കില്ല എന്ന് ഒരു പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടോ? മോദി 3-ല് M3 കാലഘട്ടത്തിൽ, അടുത്ത 5 വർഷ കാലഘട്ടത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് എന്നല്ല, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കൊന്നും അത്ര ശുഭകരമായ കാര്യങ്ങളായിരിക്കില്ല സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ഈ തൂക്ക് ഭരണം നിൽക്കുന്നത് കൊണ്ട് തന്നെ, രണ്ടു പേരുടെ താങ്ങിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ തീവ്ര നിലപാടുകൾ എടുത്തുകൊണ്ട് ഒറ്റയടിക്ക് അവർ പ്രതീക്ഷിച്ച NDA ഗവൺമെന്റ് പ്രതീക്ഷിച്ചത്ര വേഗത്തിൽ ഒരു ന്യൂനപക്ഷ ഉന്മൂലനം ഇവിടെ സാധ്യമാകത്തില്ല.
അത് നമുക്ക് നല്ല പ്രത്യാശയ്ക്ക് ഇട നൽകുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് വിശ്വാസമൂഹം ഒന്നാകെ ദൈവത്തിന് മുമ്പാകെ മുട്ടുകുത്തിയാൽ ഇതൊക്കെ നിസ്സാരമായിട്ട് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. കാരണം മോഡി എന്ന് പറയപ്പെടുന്ന മനുഷ്യന് വീണ്ടും വിചാരത്തിനുള്ള ഒരു അവസരം ദൈവം നൽകിയെന്നാണ് ഞാൻ കാണുന്നത്. കാരണം അദ്ദേഹം അതിവേഗതയിൽ ഇവിടെ സനാതന ധർമ്മത്തിന്റെ പൂർണ്ണതയിലും പൂർത്തീകരണത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ മുന്നണിക്ക് ശരിക്കും പറഞ്ഞ ഷോക്കേൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഇലക്ഷൻ റിസൾട്ട് വന്നിരിക്കുന്നത്. ആ ഇലക്ഷൻ റിസൾട്ടിനെ പൂർണ്ണമായിട്ടും ബോധ്യത്തോടെ ഉൾക്കൊള്ളാൻ അദ്ദേഹം തയ്യാറാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു ന്യൂനപക്ഷ വേട്ട കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വന്നതിന്റെ സ്പീഡിൽ മുന്നോട്ട് പോകില്ല, മറിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് പോകില്ല എന്ന് മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനും പോകുന്നില്ല. അത് നമുക്ക് കഴിഞ്ഞ സർക്കാരുകളുടെ ബജറ്റ് വിഹിതം മാത്രം എടുത്തു പറഞ്ഞാൽ നമുക്കറിയാം ന്യൂനപക്ഷങ്ങൾക്കുള്ള ഫണ്ട് വിഹിതം ഓരോ വർഷവും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ സംസ്ഥാനങ്ങളെ വെച്ചിട്ട് ആ ന്യൂനപക്ഷ വേട്ട തുടരുക തന്നെ ചെയ്യും, പക്ഷെ അതിന്റെ ആഘാതം അല്പം കുറഞ്ഞിരിക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് ആ കാര്യത്തിൽ പറയുവാനുള്ളത്. അതിപ്പം ഈവൻ മുതലപ്പുഴയിലെ തീരദേശത്തിന്റെ വിഷയമാണെങ്കിലും തീരദേശമൊക്കെ ഓൾറെഡി കോർപ്പറേറ്റുകൾക്ക് വിറ്റ് കാശ് മേടിച്ച് പോക്കറ്റിൽ ഇട്ടേക്കുന്നതാണ്. അതുകൊണ്ട് അതിൽ നിന്നും ഇനി പിന്നോട്ട് പോകാൻ സർക്കാരിന് പറ്റില്ല. കാരണം കോർപ്പറേറ്റുകൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ തീരദേശത്തിന്റെ അവകാശമൊക്കെ അത് അവർക്ക് എഴുതി കൊടുത്തത് അങ്ങനെ തന്നെ നിൽക്കും. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിന്റെ മുഴുവൻ സ്ഥാപനങ്ങളും 99% സ്ഥാപനങ്ങളും ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വിറ്റ് കഴിഞ്ഞു. ഇനി ഇന്ത്യയിൽ വിൽക്കാനുള്ളത് ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ മാത്രമാണ്. ആ മനുഷ്യരെയും കൂടെ വിറ്റ് കഴിയുന്നോടം വരെ, അല്ലെങ്കിൽ അങ്ങനെ വിറ്റു നിൽക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചിട്ട് കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് നീങ്ങുക എന്ന് പറയപ്പെടുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീരദേശത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടേണ്ടി വരുന്നവരിൽ ഭൂരിപക്ഷവും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളാണ്. അതിന് സർക്കാർ നിർബന്ധിതമാകും. അതുപോലെ തന്നെ മലയോര മേഖലകളിലെ നിക്ഷേപങ്ങൾ, ഭൂമിക്കടി കിടക്കുന്ന വൻകിട നിക്ഷേപങ്ങൾക്ക് വേണ്ടിയിട്ട് മലയോര മേഖലകളിൽ നിന്നും ബഫർ സോണിന്റെ പേരിലും അല്ലെങ്കിൽ മറ്റു പലതിന്റെ പേരിലും ഒക്കെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന, പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടാൻ വേണ്ടി നിർബന്ധിതരാകുന്ന ഒരു സമൂഹത്തിന്റെ കുടിയൊഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കും. കാരണം അത് കോർപ്പറേറ്റുകൾക്ക് വിറ്റതാണ്, അവരുടെ നിന്ന് ഫണ്ട് മേടിച്ചതാണ്, അവിടെ നിന്ന് ജനങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാകത്തില്ല. ഇങ്ങനെ അതിനൊരു ഇങ്ങനെയുള്ള കുടിയൊഴിപ്പിക്കലുകളും ഇങ്ങനെയുള്ള പീഡനങ്ങളും തുടരുമ്പോഴും അതിനൊക്കെ ഒരു വേഗതയ്ക്കൊരു കുറവുണ്ടാകും എന്നുള്ളതല്ലാതെ, അതായത് NH നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങിപ്പോയ ഈ മൂന്നാം മോഡി സർക്കാർ ആ സർവീസ് റോഡിൽ കൂടെ തന്നെ കഴിഞ്ഞ അടുത്ത 5 വർഷവും ഓടേണ്ടി വരും എന്ന് മാത്രമേ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. ഹൈവേയിൽ സ്പീഡ് ഉണ്ടാവില്ല, എന്നാൽ ഒരു കാര്യത്തിലും ഒരു കുറവ് ഉണ്ടാകാൻ യാതൊരു സാധ്യതയും ഇതിനകത്ത് കാണുന്നില്ല. ഓക്കെ സാർ, എന്തായാലും എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്നൊരു ക്രൈസ്തവ മന്ത്രി മോദി വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ജോർജ് കുര്യൻ സാറിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ ആശാവഹമല്ലേ? തീർച്ചയായിട്ടും അതെ, അതെ ടീച്ചർ. കാരണം ഞാൻ അറിയുന്ന ജോർജ് കുര്യൻ സാർ നല്ലൊരു വിശ്വാസിയാണ്. അദ്ദേഹം വളരെ ശാന്തനായ ഒരു നേതാവാണ്. അധികാരത്തിന് വേണ്ടി ആരുടെ മുമ്പിൽ പോയി മുട്ടുകൊണിച്ച് അല്ലെങ്കിൽ മുതുകൊണിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് ഉണ്ടാവാത്ത ഒരു നേതാവാണ്. ഇന്ന് വരെ അദ്ദേഹം അധികാരത്തിന് വേണ്ടി ഒരു തമ്മിൽ തല്ലോ തൊഴുത്തിൽ കുത്തോ നടത്തിയതായിട്ട് നമുക്കറിയില്ല. അദ്ദേഹം തീർച്ചയായിട്ടും ക്രൈസ്തവർക്ക് മാത്രമല്ല ഇന്ത്യയിലെ പാവപ്പെട്ടവരുടെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അദ്ദേഹം പാവപ്പെട്ടവന്റെയും വേദനിക്കുന്നവരുടെയും പക്ഷം ചേർന്ന് എന്നും നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. വളരെ ശാന്തനാണ്. ഒത്തിരി സ്ഥലത്ത് അദ്ദേഹവുമായിട്ട് വേദി പങ്കിടാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അദ്ദേഹം വളരെ ശാന്തനായിട്ട് ജനങ്ങൾ പറയുന്നത് കേട്ടിരിക്കും. അതിനുശേഷം അദ്ദേഹത്തിന്റെ വിശ്വാസവും അദ്ദേഹത്തിന്റെ നിലപാടുകളും ഒരു കലർപ്പും ഇല്ലാതെ, ഒട്ടും വെള്ളം ചേർക്കലില്ലാതെ, ഒരു തീവ്രതയും ഇല്ലാതെ, ഞാൻ പറയുന്നത്ര പോലും തീവ്രത അദ്ദേഹത്തിന്റെ പാർട്ടിയിലെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയോട് പോലും കാണിക്കാതെ ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ നീതിക്ക് വേണ്ടി സ്വരമുയർത്തുന്ന നേതാവാണ്. അത് ക്രൈസ്തവ സമൂഹത്തിന് കേരളത്തിൽ വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ഡയറക്റ്റ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളാണ്. അതുകൊണ്ട് തന്നെ അതിൽ ക്രൈസ്തവ സമൂഹത്തിനും കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കുമുള്ള പ്രത്യാശ അദ്ദേഹം കാത്തുസൂക്ഷിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഒരു പാർഷ്യാലിറ്റി ഇല്ലാത്ത, ഒരു പക്ഷവും ചേരാത്ത, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന നല്ലൊരു നേതാവാണ്. എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് എന്റെ ഇതുവരെയുള്ള ജോർജ് കുര്യൻ സാറിനുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മാത്രം പറയുന്ന വാക്കുകളുമാണ്.
ഓക്കെ, എന്തായാലും ഒരുപാട് നന്ദി സാർ ഇത്ര നേരം ഞങ്ങളോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഒപ്പം ക്രൈസ്തവർക്ക് എന്ന് പറയുമ്പോൾ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ എപ്പോഴും നന്ദിയോടെ ഓർക്കാൻ സാധിക്കുള്ളൂ. കാരണം ഇന്ത്യ ഭാരതത്തിൽ ക്രൈസ്തവൻ എവിടെ പീഡനമേറ്റാലും അവിടെയെല്ലാം ആ സമയം തന്നെ ഓടിച്ചെന്ന് ക്രൈസ്തവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അത് ലോകത്തെ അറിയിക്കാനൊക്കെ ഏറെ പ്രവർത്തിക്കുന്ന ആണ് സാറ്. ഒപ്പം സാറിൻ്റെ നേതൃത്വത്തിലുള്ള UCF എന്ന് പറയുന്ന സംഘടനയും ഒരുപാട് നന്ദി. ഒപ്പം ഈ ഒരു ചർച്ചയിൽ ഇത്ര നേരം ഞങ്ങളോടൊപ്പം മാറ്റിവെച്ചതിനും ഒരുപാട് നന്ദി. താങ്ക് യു. താങ്ക് യു ടീച്ചർ.